വണ്ടി എടുത്തുകൊണ്ട് നമുക്ക് പെട്ടെന്ന് വിടാം. പിന്നെ ഒരു കാര്യം പറയാൻ പറ്റും, ഈ ഒരു V2 കണ്ട UST ഫോർക്ക് അടിപൊളി സ്മൂത്ത് ആട്ടോ ഈ വണ്ടി ഓടിക്കാൻ വേണ്ടി. സ്മൂത്തും ആ ഒരു സീറ്റിംഗ് പൊസിഷനൊക്കെ കുറച്ചുകൂടെ നൈസാണ്. ചാനൽ പേര് മലയാളം പുരിയുമാ? ആമാ, നാം കേരള. ഈ പടക്കമാണ് നമ്മൾ എന്തായാലും പൊട്ടിക്കാൻ പോകട്ടോ. അടിപൊളി പടക്കം പൊട്ടുന്ന സൗണ്ട് ആയിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്തതാണ് കേട്ടോ. ഓക്കെ, ഹലോ സ്നോഡിനെ എപ്പിച്ചാൽ പുതിയൊരു വില്ലേജ്. ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ഈ പുറകെ കാണുന്ന ഈ ഒരു R15v2 നമ്മൾ ഫുൾ സിസ്റ്റം എക്സോസ്റ്റ് കയറ്റാൻ പോകണം കേട്ടോ. അപ്പോൾ അത് കയറ്റാൻ വേണ്ടിയിട്ട് കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ ഫ്രണ്ട് ലെനുവിൻ്റെ ചേട്ടൻ ആരാൻ്റെ വണ്ടിയാണ് കേട്ടോ. ഈ വണ്ടി വന്നിട്ട് എനിക്ക് തോന്നുന്നു പുതിയ പീസ് വാങ്ങി വെച്ചതായിരിക്കും, ബ്ലാക്ക് കിട്ടാത്തതുകൊണ്ട്. എന്തായാലും എൻ്റെ കയ്യിൽ വണ്ടി കൊണ്ടുവന്നത് ഈ വണ്ടിയിൽ ഫുൾ സിസ്റ്റം എക്സോസ്റ്റ് കയറ്റണമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പം ആദ്യം എന്നോട് പറഞ്ഞത് ഇതിലിരിക്കുന്ന ഈ ഒരു സ്റ്റോക്ക് എക്സോസ്റ്റിനെ ദിവിടം വെച്ചിട്ട് കട്ട് ചെയ്ത് ഒരിക്കൽ ചിന്തണ്ട ഇങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ വെൽഡിങ് സ്പോട്ട് കിടക്കണുണ്ടോ, അവിടെ വെച്ച് കട്ട് ചെയ്തിട്ട് ആക്രോവിക്കിന്റെ ഒരു ഡിഫ് തന്നിട്ടുണ്ട്, DB ഉള്ള ടൈപ്പ്. അതായത് ഇതിനെ ഇവിടെ നിന്ന് കട്ട് ചെയ്തിട്ട് അതിൽ നിന്ന് ഇങ്ങോട്ട് ബാക്കി ഡിഫ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ ഒരു സ്റ്റോക്ക് നല്ലപോലെ ഇരിക്കുന്ന ഈ ഒരു സൈലന്റ് ആയിട്ടുള്ള ഒരു അടിപൊളി സൗണ്ട് കിട്ടുന്ന ഈ ഒരു എക്സോസിനെ ചുമ്മാ എന്തിനാണ് വെട്ടി ഇല്ലാതാക്കുന്നത്, ഇതിനെ മാറ്റിയിട്ട് ഒരു ബെൻഡ് പൈപ്പ് വാങ്ങാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ബെൻഡ് പൈപ്പ് വാങ്ങാനാണെങ്കിൽ റേറ്റ് ഓൺലൈനൊക്കെ നോക്കിയപ്പോൾ 2200, 300, 400, 500 ഇങ്ങനെയൊക്കെ പല റേറ്റിനൊക്കെ കിടക്കണം. അത്രയും റേറ്റ് എടുത്ത് ഇപ്പം ചെയ്യേണ്ടത് ഒരിക്കൽ പൈസ മുടക്കി ചെയ്താൽ മതി. വാങ്ങി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അപ്പോഴപ്പോഴും നമ്മുടെ ആവശ്യത്തിന് ഇതെന്താ പരിപാടിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ തൽക്കാലം സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്റ്റോക്കിലാണ് യൂസ് ചെയ്യണത്, പക്ഷേ പരിപാടിക്ക് വേണ്ടിയിട്ടാണ് അതിൽ ഡിഫ് എന്തായാലും സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ട് തന്നെ കേട്ടോ. അപ്പം ഒരു പടിക്ക് 2 പക്ഷി, വീഡിയോ എടുക്കാം, ഡിഫ് ഞാൻ സെറ്റ് ചെയ്തും കൊടുക്കാം, അതാണ് സെറ്റപ്പ്. അപ്പോൾ ഞാൻ പറഞ്ഞതൊട്ടൊന്നും കേൾക്കണില്ല. ഞാൻ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് OLX തപ്പി വയ്ക്കുന്ന സമയത്ത് ഇവിടുന്ന് നാഗർകോവിൽ, അതായത് തമിഴ്നാട് കന്യാകുമാരി ഡിസ്ട്രിക്ട് ഭാഗത്ത് ഒരു ബെൻഡ് ഇപ്പോൾ സെയിലിന് കിടക്കണം. അത് 1500 ചോദിക്കണം. ലാസ്റ്റ് സംസാരിച്ച് 1400 ഒതുക്കാൻ തോന്നുന്നു. അത് ഇന്ന് എന്തായാലും എടുക്കാൻ പോകണം കേട്ടോ. അത് ഞാൻ സംസാരിച്ച് ഓക്കെ ആക്കി. സാധനം നമ്മൾ ഞാൻ ചെന്ന് പോയി വാങ്ങും കേട്ടോ. വണ്ടി ഓടിക്കാൻ ക്രേസ് ആയതുകൊണ്ട് ഞാൻ എന്തായാലും ഒറ്റയ്ക്ക് ഇവിടെ നിന്ന് വണ്ടി ഓടിച്ച് ആ ബെൻഡ് വെപ്പ് ചെന്ന് വാങ്ങിയിട്ട് അതിനെ എന്തായാലും ജസ്റ്റ് ഒന്ന് ചുമ്മാ, അതായത് ഈ ഒരു സ്റ്റോക്കിനെ ഊരി മാറ്റിയിട്ട് അതിന് ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച് കൊടുത്താൽ മാത്രം മതി. ഭയങ്കര എളുപ്പമുള്ള പരിപാടിയാണ്. പിന്നെ ഈ സ്റ്റോക്കിനെ കട്ട് ചെയ്ത് പരിവാക്കുകയും വേണ്ട, അതാണ്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഇത് ചെയ്യാമെന്ന് ഓർത്ത് പയ്യനോട് പറഞ്ഞ് പയ്യൻ എന്തായാലും ഓക്കെ പറഞ്ഞു. ഫണ്ടൊക്കെ അറേഞ്ച് ചെയ്ത് 1 മണിയായപ്പോൾ എന്നോട് ഓക്കെ പറഞ്ഞു. ഇപ്പോൾ എന്തായാലും ഇനി എന്തായാലും സാധനം ചെന്ന് വാങ്ങാൻ പോകണം കേട്ടോ. ഇവിടെ നിന്ന് ഏകദേശം 60 കിലോമീറ്റർ ഉണ്ട്, തമിഴ്നാടാണ് കേട്ടോ. അപ്പോൾ തമിഴിലൊക്കെ സംസാരിച്ചിട്ടാണ് നമ്മൾ എന്തായാലും ബെൻഡ് ഇപ്പോൾ വാങ്ങാൻ പോണത്. ഓക്കെ, നമ്മൾ നേരെ വീട്ടിൽ പോയി ഫുഡ് കഴിക്കുന്നു. ഫുഡ് കഴിച്ചിട്ട് വണ്ടി എടുത്തുകൊണ്ട് നേരെ തെറിക്കുന്നു. ബാക്കിയുള്ള കാര്യങ്ങൾ എന്തായാലും അവിടെ പോണ വഴിക്ക് നമുക്ക് എന്തായാലും സംസാരിക്കാം. നേരെ വീട്ടിൽ ചെന്നിട്ട് ഫുഡ് കഴിക്കണം, തെറിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ പ്ലിങ് ആയി പോകും. ഉച്ച സമയമാണ്, എന്നാലും കുഴപ്പമില്ല. നമുക്ക് വണ്ടി ഓടിക്കാൻ ആ ഒരു ക്രേസ് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. ഈ മുട്ട വെയിലത്ത് നമ്മൾ എന്തായാലും പോകാൻ പോകണം കേട്ടോ. നമുക്ക് എന്തായാലും നമ്മുടെ ഈ ഒരു അടിപൊളി വീഡിയോയിലേക്ക് പോകാം കേട്ടോ എന്ന് ഞാൻ പറയും, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും വേറെ ഒന്നും പറയാല്ല. നമുക്ക് എന്തായാലും നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോയിലേക്ക് പോകുന്നത്, നമ്മുടെ ഈ ഒരു ചെറിയൊരു വീഡിയോയിലേക്ക് പോകുന്നതായിട്ട് നമ്മുടെ ചാനൽ ഇതൊരു അവസ്ഥ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്ത ബെല്ലേക്കൊന്ന് പിടിച്ചിരിക്കുക. അപ്പോൾ തന്നെ നമ്മളോട് നോട്ടിഫിക്കേഷൻ എത്തിച്ചേരുന്നതാണ്. ഓക്കെ, അങ്ങനെ എന്തായാലും നമ്മളിവിടെ നേരെ തെറിക്കാൻ പോകണം. നേരെ വീട്ടിലോട്ട് പോകണം. പോയ ഉടനെ ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് തെറിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതിനകത്ത് കണ്ട നല്ല നീറ്റായിട്ട് സൗണ്ട് കേൾക്കണം. ഈ ഒരു സൗണ്ടിനെയൊക്കെ ചുമ്മാ കട്ട് ചെയ്ത് ആ ഒരു സൈലൻസറിനെ വെറുതെ ഇല്ലാതാക്കണം. എന്തിനാണ് വലിയോളത്തിൻ്റെ ഇൻട്രോ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വലിയോളത്തിൻ്റെ കാര്യം വന്നതാണ് കേട്ടോ. എന്നിട്ട് ഇനി നേരെ എന്തായാലും ആ ഒരു സാധനം പോയി വാങ്ങാൻ പോകണം. അതായത് ഒരു സ്റ്റുഡൻറ്റ് പയ്യനാണെന്ന് തോന്നുന്നു. ആദ്യം ഒന്നും വിളിച്ചിട്ട് കോൾ എടുത്തില്ല. പിന്നെ നൈസിൽ എൻ്റെ കൂടെ തമിഴിൽ സംസാരിക്കണം. കോളേജ് ക്ലാസ്സിനകത്ത് എന്തുകൊണ്ട് ഇരുന്നിട്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും 3:30 കഴിഞ്ഞിട്ട് അവിടെ എത്താൻ കണക്കിന് വരാൻ പറഞ്ഞു കേട്ടോ. ഇപ്പോൾ ഇതെല്ലാം ഒരു ക്രേസിൻ്റെ പുറത്താണ് ഞാൻ ചുമ്മാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിലാണെന്നുണ്ടെങ്കിൽ 2 ഉപയോഗമുണ്ട്. വീഡിയോ എടുക്കാം, പിന്നെ സാധനം സെറ്റ് ചെയ്ത് കൊടുക്കും. ഇതാണ് പയ്യന് ഉള്ള ഒരു ഉപയോഗം. ആ ഓണർ പയ്യൻ എന്തായാലും ഈ വീഡിയോ കാണാൻ എന്തായാലും കമൻറ്റ് കേട്ടോ. ഇതിനകത്ത് ആ വീഡിയോ കാണാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, നമ്മളിതിൽ കഷ്ടപ്പെടാൻ പോകണം. ഓ ചേച്ചി അപ്പി നോക്കിയേ എന്നെൻ്റെ കൂടെ. അയ്യോ, അടിപൊളി സ്മൂത്ത് കേട്ടോ ഈ വണ്ടി ഓടിക്കാൻ വേണ്ടി. സ്മൂത്തും ആ ഒരു സീറ്റിംഗ് പൊസിഷനൊക്കെ കുറച്ചുകൂടെ നൈസാണ്. അടിപൊളിയായിട്ട് തന്നെ വണ്ടി ഇരിപ്പുണ്ട്. പൊളി. അപ്പോൾ എന്തായാലും ഫുഡും കഴിച്ചിട്ട് നേരെ തെറിക്കാം. നമ്മുടെ നോക്കറിനകത്ത് നമുക്ക് എന്തായാലും തെറിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഓക്കെ, ഞാൻ ഫുഡ് കഴിച്ചിട്ട് വരട്ടെ. അങ്ങനെ ഫുഡും കഴിച്ചിട്ട് നേരെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോകണം കേട്ടോ. ഇച്ചിരി താമസിച്ച് 2 മണിയൊക്കെ കഴിഞ്ഞാൽ കേട്ടോ വണ്ടി എടുത്തുകൊണ്ട് നമുക്ക് പെട്ടെന്ന് വിടാം. പിന്നെ ഒരു കാര്യം പറയാൻ പറ്റും, ഈ ഒരു V2 കണ്ട UST ഫോർക്ക് എന്നുള്ള രീതിയിൽ ഡെമ്മിയായിട്ട് ഒരു സംഭവം പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. PVC പൈപ്പൊക്കെ വെച്ച് MCയിലൊക്കെ വെച്ച് നല്ല വൃത്തിയായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് വേറെ 2 ചെയ്യണതാണ്. അപ്പം അത് നമ്മുടെ വർക്കല്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഇത് വർക്ക് ഫിനിഷ് ആകുമ്പോൾ അത് ആ ഒരു ലുക്ക് കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ. ഓക്കെ, ഈ സൈഡും മറു സൈഡും കൊണ്ടാ അതിൻ്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്കിവിടെ ഇനി ഏകദേശം 60ഓളം കിലോമീറ്റർ പോകണം. പോയിട്ട് ഇന്ന് ഇച്ചിരി ലേറ്റാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് എന്തായാലും വീഡിയോ ബാക്കി നാളെ കാണുള്ളൂ.
അങ്ങനെ തമിഴ്നാട്ടിലോട്ട് നമ്മൾ എൻട്രി ചെയ്തു കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ റോഡിലോട്ട് കയറിയ വഴിക്ക് തന്നെ നമ്മളെ പോലീസ് നോക്കിയിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ആണ് നിങ്ങൾ കഴിഞ്ഞ വീഡിയോ ആയിട്ട് കണ്ടത്. അത് കഴിഞ്ഞിട്ട് നമ്മളെന്തായാലും നേരെ സ്ട്രെച്ച് എടുത്ത് പൊയ്ക്കൊണ്ടിരിക്കണം കേട്ടോ. ആ ഒരു സന്തോഷം, ആ ഒരു മൂഡ് അങ്ങ് പോയ കേട്ടോ പോലീസ് ഓടിച്ചപ്പം. ഇനി ഏകദേശം 50 കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ. അങ്ങനെ 4 മണി കഴിഞ്ഞോട്ടെ. എൻ്റെ മോനെ നമ്മളിപ്പം നാറൂലിനടുത്തെത്തി. നാറൂലിക്ക് കയറുന്നതിന് മുമ്പ് വരെ നമുക്ക് വരേണ്ട സ്ഥലമൊക്കെ അറിയാം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ആള് തന്ന ലൊക്കേഷനിൽ ഇനിയും നമുക്ക് 30 കിലോമീറ്റർ ഉണ്ട്. അതായത് 20 കിലോമീറ്റർ എക്സ്ട്രാ ഉണ്ട് കേട്ടോ ആശാൻ്റെ സ്ഥലത്തോട്ട് പോകാൻ. അപ്പം മൊത്തം എങ്ങനെ പോയാലും ഏകദേശം 70 കിലോമീറ്റർ, ടോട്ടലി 70 കിലോമീറ്റർ അടുപ്പിച്ചുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ നേരെ അങ്ങോട്ട് പോകാൻ പോകണം. ഏതോ പഴംകുടിയാ അങ്ങനെ എന്തുകൊണ്ട് പറയുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഒരു പാലത്തിൻ്റെ മേലുള്ള ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ടോ. വാവ്. ഈ നാറൂർ സിറ്റി എത്തി കേട്ടോ. നാറൂർ സിറ്റി എവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ കന്യാകുമാരി ഡിസ്ട്രിക്റ്റിലെ ഒരു സിറ്റിയാണ് നാറൂർ സിറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നേരത്തെ ഇവിടെ കോളേജിൽ പഠിക്കാൻ വന്ന കാര്യങ്ങളൊക്കെ ഓർമ്മ പറഞ്ഞു കേട്ടോ. ഇവിടെ കൂടെയൊക്കെ തേരാപ്പാരയൊക്കെ നടക്കുമായിരുന്നു ആ സമയത്ത്, ക്ലാസ്സിൽ പോലും കയറാതെ. അപ്പോൾ അതിൻ്റെ കഥകളെല്ലാം പിന്നെ പറയാം. പറഞ്ഞ വഴിക്ക് സമയമുണ്ടെങ്കിൽ എന്തായാലും കോളേജ് ഒന്ന് കയറി കാണണമെന്നുണ്ടാവും. എന്തായാലും ചുമ്മാ ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ എന്തായാലും ആഡ് ചെയ്യണം. ആ ഒരു സിറ്റി ഭാഗം കഴിഞ്ഞിട്ട് അടുത്ത് ഹൈവേയിലോട്ട് കയറാനുള്ള വഴിയിലോട്ടാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. തിരുനെല്വേലി ഹൈവേ ഉണ്ട്, ഹൈവേയിലോട്ട് പോകുന്ന വഴിക്കാണ്. അപ്പോൾ അങ്ങോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സിറ്റിയിൽ നിന്ന് ഇങ്ങനെ ഇച്ചിരി ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ നമ്മുടെ കോവളം ബൈപ്പാസ് ഉണ്ടല്ലോ, ആ ഒരു റോഡാണ് ഇവിടെ വന്ന് ജോയിൻ ആവണം കേട്ടോ. ഈ ഒരു ഹൈവേയിലാണ് നമ്മളൊന്ന് കയറാൻ പോണേ. നമ്മുടെ ട്രിവാൻഡ്രം കോവളം കഴക്കൂട്ടം ബൈപ്പാസ് ഉണ്ട്, ആ ഒരു ബൈപ്പാസാണ് ഇവിടെ വന്ന് ജോയിൻ ആവണേ. പക്ഷേ പെട്ടെന്ന് രാജസ്ഥാനിൽ എത്തിയത് പോലെ ഇരിക്കണം കേട്ടോ. ചുറ്റും മലകൾ ഇതൊക്കെയുണ്ടോ. അവിടെ ബാക്ക് സൈഡിൽ തുടങ്ങി ഇങ്ങനെ മല, ചുറ്റും മല. പിന്നെ ആ സൈഡിൽ കടലുണ്ട്, കന്യാകുമാരി കടൽ ആ ഒരു സൈഡാണ് കേട്ടോ. പക്ഷെ അത് കാണാൻ പറ്റില്ല. ബാക്കി 3 ചുറ്റും മല. എൻ്റെ മന പൊളി. പക്ഷെ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. ഈ സമയം ആയതുകൊണ്ടായിരിക്കും ഹൈവേ വലിയ തിരക്കൊന്നുമില്ല. സ്ട്രെച്ച് എടുത്ത് നമുക്ക് പോവാം. ഒരു ടേണിങ് തിരിഞ്ഞു നോക്ക്, ചുറ്റും കാറ്റാടി പാടാം കേട്ടോ. എൻ്റെ മോനെ റോഡിൽ നിൽക്കും പോലെയൊക്കെ തോന്നുന്നു. അടിപൊളി നോക്കിയാണ് എൻ്റെ മോനെ. ചുറ്റും ഇത് തന്നെ കേട്ടോ. ഇത് കാറ്റാടി പാടത്തിൻ്റെ ഒരു കോമ്പൗണ്ട്, വലിയൊരു കോമ്പൗണ്ട് തന്നെ അതിന് വേണ്ടിയിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ മോനെ പൊളി. ഇത് റോഡിൽ നേരെ നോക്കി നോക്ക്. അങ്ങനെ പയ്യൻ പറഞ്ഞ ഒരു സ്പോട്ടിൽ എത്തിയോ. ഇനി ഇവിടെ നിന്ന് എന്തായാലും വിളിച്ചു നോക്കാം. ஓ தமிழ். ஹலோ ப்ரோ, நீங்கள் சொன்ன இடத்துல நான் நிற்கேன் ப்ரோ. ஓ தமிழ். ஸ்கூலுக்கு போகலையா? அப்படி. நான் வந்து கேரளா, மலையாளம் தெரியுமா? மலையாளம் தெரியாதா? சேனல் பேர் மலையாளம் புரியுமா? ஆமாம், நான் வந்து கேரளா. ஆமாம். சேனல் பேர் சொல்லுங்க. நாக் அவுட்டர். ஆமாம். வீடியோ வருமோ? நான் இங்கே ஒரு ஃப்ரெண்டை பார்க்க வந்தேன். ஓகே. இந்த வீடியோ நாளைக்கு வரும். நாளை அன்னைக்கு வரும். உனக்கு மலையாளம் புரியுமா? புரியாதா? பின்ன என்ன பார்ப்ப? ஆமாம். எந்த கிளாஸில் படிக்க? பேர் என்ன? செல்வேந்திரன். ஆமாம், போயிட்டு இருக்கேன். ஆமாம், லாஸ்ட் இயர் போயிட்டேன். ஆமாம், திரும்பி வந்தப்போ இந்த ரூட்டு தான் வந்தோம். ஆமாம், ஓகே ബൈ. ചെറുക്കന്മാർ സീനി. വീട്ടിൽ ചെന്ന് പയ്യന്മാർ ഫോൺ കൊടുത്തിട്ട് വരണം തോന്നുന്നു. സെൽഫി എടുക്കരുതാ? ആമാ, എടുത്തുക്കോ. ஓகே. ஓகே, பரவாயில்ல. ஓகே, பரவாயில்ல ப்ரோ. ஓகே. ഫോണ് ഇപ്പോൾ അടിക്കില്ല. സ്റ്റെയിൻലെസ് സ്റ്റീലാണ് കേട്ടോ. പക്ഷെ ചൂടടിച്ച് കരിഞ്ഞ് അങ്ങനെ ഒരു കണക്കിരിക്കണം. തുരുമ്പിക്കൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ഈ സാധനം വാങ്ങാം. പിന്നെ നമ്മുടെ ബാഗിൽ എന്തായാലും വെക്കാൻ പറ്റൂല. ഓക്കെ ബ്രോ. ഇനി പയ്യൻ തന്നിട്ട് പോയി. ഇനി ചെറിയൊരു പരിപാടി ഉണ്ട് കേട്ടോ. നമ്മൾ എമൗണ്ട് സെറ്റിൽ ചെയ്ത് ഇനി ചെറിയൊരു പരിപാടി, ഇതിനെ ടാഗ് ചെയ്യണം. ഈ സാധനം ടാഗ് ചെയ്ത് കൊണ്ടുപോകണം. അതിന് വേണ്ടിയിട്ട് 4 ടാഗൊക്കെ എടുത്തിട്ട് വന്നു കേട്ടോ. മണി അടിച്ചിരിക്കുമല്ലോ. എൻ്റെ ബാഗും തറായിപ്പോയി. ഇങ്ങനെ എവിടെ നിൽക്കുമ്പോൾ ഇതുപോലെ വല്ല ബാഗ് വീഴല്, ഹെൽമെറ്റ് വീഴല്, പ്രാന്തെടുക്കും. സെറ്റായ കേട്ടോ. പടക്കം പൊടിക്കാനുള്ള സാധനം സെറ്റായിട്ടുണ്ട്. ഇനി ഇതിനെ ഇവിടെ വെച്ച് അലമ്പാവുമോ? അലമ്പായപ്പോൾ എന്ത്, അതുവരെ പോകാൻ തന്നെയല്ല അല്ലേ? എൻ്റെ മോനെ സെറ്റ്. കെട്ടിനേക്കാളും വലുതായിരിക്കും, പക്ഷെ ചെറിയ കുലുക്കമുണ്ട് കേട്ടോ. അങ്ങാത്തൂലി എവിടെ ഇരുന്നു.
ഇവരോട് തമിഴ് ഹാൻഡിൽ ചെയ്യാനല്ലേ പാട്. അത്യാവശ്യം സംസാരിക്കും കേട്ടോ. പക്ഷേ അങ്ങനെ ടൈറ്റ് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കിൽ ആളില്ലാത്തതുകൊണ്ട് വേറെ തടസ്സമില്ല. പിന്നെ ഫ്രണ്ടിൽ എനിക്ക് ചവിട്ടുമ്പം അതും തടസ്സമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ തെറിക്കാം. ഇപ്പോൾ സമയം വന്നിട്ട് ഏകദേശം 5 മണിയാകാൻ പോകണം കേട്ടോ. അവൻ ഇച്ചിരി പോസ്റ്റ് ആക്കി 4:30 ഇപ്പോൾ ഇവിടെ എത്തിയാണ്. ഇവിടെ നിന്ന് എന്തായാലും തിരിച്ചു തെറിക്കാം. ഞാൻ ഇവിടെ നിന്ന് നാവറോല് സിറ്റി കയറുന്നവരെയുള്ള ലൊക്കേഷൻ എന്തായാലും വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടുള്ള വഴി എനിക്കറിയാവൂ. പിന്നെ നമ്മുടെ ബെൻഡ് ഇച്ചിരി പോലും അനങ്ങാതെ നൈസായിട്ട് അവിടെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. ഓക്കെ. പിന്നെ അതിൽ ചെറിയൊരു മണിക്കിലുക്കം പോലെ ഉണ്ട്. അതെന്താണെന്നുള്ളത് ഞാൻ വീട്ടിൽ ചെന്നതിന് ശേഷം പറഞ്ഞുതരാം കേട്ടോ. അങ്ങനെ ഇത് അടുത്ത ദിവസം രാവിലെയാണ് കേട്ടോ. രാവിലെ അല്ല, ഉച്ചയായി. സോറി, വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് ഉച്ച കഴിഞ്ഞ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ വണ്ടിക്കകത്ത് നമ്മൾ എന്തായാലും എക്സോസ്റ്റ് ചെയ്യാൻ പോകണം. നമ്മൾ വാങ്ങിയ ബെൻഡ് ഇപ്പോൾ ദാണ്ടിരിക്കുന്നു. ഈ ഒരു ബെൻഡ് വയ്പ്പാണ് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 2 പീസായിട്ടാണ് പറഞ്ഞത് കേട്ടോ. നടുക്കുന്നത് കണ്ട ഇതിനകത്തോട്ട് ഈ ഒരു ഭാഗം കയറ്റി വയ്ക്കാനുള്ളൊരു സെറ്റപ്പാണ്. അത് ഇവിടെ വരും, ഈ ഒരു സെൻറ്റർ ഭാഗത്ത് വരും. നോർമലി ഈ ഒരു ബെൻഡ് വയ്പ്പിൽ ഇത് ഈ ഒരു സാധനം വരില്ല കേട്ടോ. അതിൻ്റെ യൂസ് എന്തെന്ന് അറിയാമോ? ഈ ഒരു സാധനത്തിൻ്റെ കണ്ട നമുക്ക് ഇവിടെ സെറ്റ് ചെയ്ത് വയ്ക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്ന് കൊണ്ടുവന്നിട്ട് ഇവിടെ മാത്രമേ സെറ്റ് ചെയ്ത് വയ്ക്കാൻ പറ്റുള്ളൂ. ഹെഡിലും ആ ഒരു ഭാഗത്ത് മാത്രമേ പിടുത്തം വരുള്ളൂ. ഈ ഒരു ബെൻഡ് വയ്പ്പിൽ ഈ പയ്യൻ ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ പയ്യൻ അതെന്തായാലും ഐഡിയ നൈസായിട്ടുണ്ട്. സംഭവം കൊള്ളാം. ഈ ഒരു നെട്ട്, പിന്നെ ഈ നെട്ട്, ഇതൊക്കെ അഴിച്ച് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഹെഡിൻ്റെ സൈഡിൽ നിന്ന് നമുക്ക് ഊരിയിട്ട് ജസ്റ്റ് സിമ്പിളായിട്ട് ഇതിനെ ഊരിയെടുത്ത് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതാണ് നമ്മുടെ ഡിഫാൻസിൻ്റെ ഓക്കെ ഹാക്രോവിക്കിൻ്റെ എക്സോസ്റ്റാണ് കേട്ടോ. DB പറഞ്ഞ ടൈപ്പ് ഉണ്ടാ. ഇവിടെ നിന്ന് ഹോൾ വരില്ല. അപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ സൈഡിൽ കൂടെയാണ് പറഞ്ഞത്. അതെന്തായാലും DB അഴിച്ചിട്ടും അല്ലാത്ത സൗണ്ട് എന്തായാലും ജസ്റ്റ് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം കേട്ടോ. ഈ പടക്കമാണ് നമ്മളെന്തായാലും പൊട്ടിക്കാൻ പോകട്ടോ. അടിപൊളി പടക്കം പൊട്ടുന്ന സൗണ്ട് കേൾക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്തതാണ് കേട്ടോ. ഓക്കെ. സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു സൈഡ് ഫുള്ളും അഴിച്ചിട്ട് ബാക്കി എന്തെങ്കിലും കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു എന്തായാലും അഴിച്ചിട്ട് ബാക്കി എന്തെങ്കിലും കാണിച്ചു തരാം. ഓക്കെ. ഇത് കഴിഞ്ഞിട്ട് ആ വണ്ടിയും പണിയണം. കുറേ പരിപാടി ഉണ്ട് കേട്ടോ. ഇന്ന് 2 വീഡിയോ ഉണ്ട്. ഉണ്ടോ ആ ഒരു പീസിനെ നമ്മൾ ഊരി മാറ്റി ജസ്റ്റ് ചുമ്മാ അവിടെ തന്നെ അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഊരി വെളിയിലെടുത്തില്ല. എന്നിട്ടുണ്ടോ നെട്ട് ഫുള്ളും ഊരി എടുത്ത് ഉണ്ടോ. സിമ്പിൾ പരിപാടിയാണ്. നെട്ട് 2 ഊരി കയ്യിലെടുത്ത് ഈ സാധനമാണ് ഇന്നലെ കെട്ടി വെച്ചപ്പോൾ കിടന്ന് അടിച്ചടിച്ചിരുന്നത് ഉണ്ടോ. ഇതിങ്ങോട്ട് പോവില്ല, അത്ര തന്നെ. ഓക്കെ. അതുപോലെ ഇതിലും ഉണ്ട്. ഓക്കെ. ഇനി ഈ ഒരു നെട്ട് അഴിക്കണം. അതഴിച്ച് മാറ്റണം കേട്ടോ. ഓക്കെ. സ്റ്റോക്ക് സൈലൻസർ അവിടെ കിടന്നു. ഇനി ഇതിനെന്തായാലും സെറ്റ് ചെയ്ത് വെക്കണം. സെറ്റ് ചെയ്ത് വെച്ചിട്ട് കാണിച്ചു തരാം. ഒറ്റയ്ക്ക് ഡാർക്കാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ ബെൻഡ് സെറ്റ് ചെയ്ത് വെച്ചാൽ കേട്ടോ. കണ്ട ഇവിടെ ജസ്റ്റ് ഊരാൻ സമയത്ത് ടൈറ്റ് ആയിരുന്നു. അതുകൊണ്ട് ഓയിലൊക്കെ ഇട്ടൊന്ന് സെറ്റാക്കി അവിടെ സെറ്റാക്കി ടൈറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ പറഞ്ഞ ഭാഗം കണ്ട ഇവിടെ വെച്ച് ടൈറ്റാക്കി. അപ്പം വൈബ്രേഷൻ ഒട്ടുമില്ല കേട്ടോ. ബെൻഡ് അനങ്ങാതെ നല്ല ടൈറ്റ് ആയിട്ടിരിക്കുന്നു. സ്റ്റോക്ക് ഇരിക്കുമ്പോൾ തന്നെ. ഇനി എന്തായാലും ഡിഫ് കൂടെ സെറ്റ് ചെയ്തിട്ട് ബാക്കി കാണാം കേട്ടോ. ഇങ്ങനെ ഓൾ സെറ്റാക്കി നമ്മൾ ഇട്ടിട്ടുണ്ട്. കണ്ട ഡിഫും പക്കയാക്കി സെറ്റ് ചെയ്ത്. ഇപ്പോൾ ഒരു അനക്കവും ഇല്ല കേട്ടോ. ചെറിയ സൗണ്ട് ആക്കണം. ഈ ഒരു നമ്പർ പ്ലേറ്റിൻ്റെ ആ ഒരു ഇതാണ് കേട്ടോ. അല്ലാതെ വേറെ ഇതിൻ്റെ ഇതിൽ വൈബ്രേഷനോ കാര്യങ്ങളൊന്നുമില്ല. ഡിഫ് വാങ്ങിയപ്പോൾ കിട്ടിയ ആ ഒരു സ്റ്റേ തന്നെയാണ് കണ്ട. എൽ ഷേപ്പിലുള്ള ഒരു സ്റ്റേ ഉണ്ട്. ആ ഒരു സ്റ്റേ ഇട്ടിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഒരു അലങ്കി നെട്ടും ബോൾട്ടും അതിൻ്റെ കൂടെ കിട്ടിയത് തന്നെയാണ്. 10ൻ്റെ ഒരു നെട്ട് മാത്രം, നെട്ടും ബോൾട്ടും ഞാൻ ഇടേണ്ടി വന്നു. പിന്നെ ഒരു വാഷറും ബാക്കി കിടക്കുന്ന ഈ ഒരു വാഷറും ഞാൻ ഇടേണ്ടി വന്നു കേട്ടോ. എൻ്റെ നെട്ട് കളക്ഷനിൽ നിന്ന് എടുത്തിട്ടാണ്. അപ്പം അത് മാത്രമേ ഇടേണ്ടി വന്നുള്ളൂ. ബാക്കിയെല്ലാം ഇതിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. വേറെ സീനൊന്നുമില്ല. ഓൾ സെറ്റ് ആയിട്ടാ. അങ്ങനെ നമ്മൾ ആളൊഴിഞ്ഞ ഒരു സ്പോട്ടിൽ വന്നു കേട്ടോ. പറമ്പിൽ വിളയെ വന്നിക്കാണ്. അപ്പോൾ എന്തായാലും വണ്ടിയിലുള്ള സൗണ്ട് എന്തായാലും ജസ്റ്റ് ഒന്ന് ഗ്യാപ്പിച്ച് തരാം കേട്ടോ. ഇതിൻ്റെ സ്പ്രിങ്ങും കൂടെ ഇടാണ്ടായിരുന്നു. ആ സ്പ്രിങ്ങും കൂടെ ഇട്ട് സെറ്റാക്കി ഫുള്ള് സെറ്റാക്കി നൈസായിട്ട് കൊണ്ടുവന്നു കേട്ടോ. അതുകൊണ്ട് ഒട്ടും വൈബ്രേഷൻ ഇല്ല. ആ നമ്പർ പ്ലേറ്റിൻ്റെ വൈബ്രേഷനാണുള്ളത്. അല്ലാതെ വേറെ വൈബ്രേഷൻ ഒന്നുമില്ല കേട്ടോ. ജസ്റ്റ് DB ഉള്ള സൗണ്ട് എന്തെങ്കിലും ഗ്യാപ്പിച്ച് തരാം. ഓക്കെ. ഇതാണ് DB ഉള്ള സൗണ്ട് വെച്ചിട്ടുണ്ടായി. ഭയങ്കരമായിട്ട് നമ്മൾ ആക്സിലേറ്റർ കൊടുത്താൽ മാത്രമേ ഇതേമാതിരിയിട്ടുള്ള ലൗഡായിട്ടുള്ള സൗണ്ട് വരുള്ളൂ. അല്ലെങ്കിൽ നോർമലായിട്ട് കണ്ട ചെറിയ രീതിയിൽ ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര സൗണ്ടൊന്നും വരില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാണ് ഈ ഒരു DB ഉള്ള സൗണ്ട് കണ്ടോ. അപ്പോൾ എന്തായാലും DB അഴിച്ചിട്ട് എങ്ങനെ സൗണ്ട് ഉണ്ടോ ഒന്ന് ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചു തരാം. ഞാൻ ആ ഒരു അലാങ്കി മാത്രം എടുത്ത് കൊണ്ടുവന്നു കേട്ടോ. അത് പോക്കറ്റിട്ട് എടുത്തുകൊണ്ട് വന്ന്. അപ്പോൾ എന്തായാലും ജസ്റ്റ് സിമ്പിളായിട്ട് നമുക്കത് ഊരിയെടുക്കാൻ പറ്റണം. പറ്റും. പോന്നാട്ടെ. ഓക്കെ. ഇതാണ് ഈ ഒരു DB എഞ്ചിൻ്റെ കേട്ടോ. ഈ DB ഇല്ലാത്ത സൗണ്ട് എന്തായാലും ജസ്റ്റ് ഒന്ന് ക്യാപ്ചർ ചെയ്യാം. ഇതെന്തായാലും തിരിച്ച് സെറ്റ് ചെയ്തിട്ട് കൊണ്ടുപോകണം കേട്ടോ. ഇത് ഭയങ്കര സൗണ്ടായിരിക്കും. ഫുൾ സിസ്റ്റം ആയതുകൊണ്ട് തന്നെ. ഓക്കെ. സ്റ്റാർട്ടായിട്ടുണ്ട്. ഭയങ്കര ലൗഡ് കേട്ടോ. അത് ബെൻഡ് വെച്ച് ചെയ്തതായതുകൊണ്ട് ഭയങ്കര സൗണ്ട്. അതുകൊണ്ട് ആദ്യമേ തന്നെ ഭയങ്കര ബാസുള്ള ഭയങ്കര സൗണ്ട് കേട്ടോ. എൻ്റെ അമ്പു ഭയങ്കര സൗണ്ട് കേട്ടോ. ഓക്കെ. അപ്പോൾ എന്തായാലും
സെറ്റായി. ഇതാണ് ഈ ഒരു സൗണ്ട് വെച്ചിട്ടുണ്ടോ, ഭയങ്കര ലൗഡ് സൗണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് എന്തായാലും DB സെറ്റ് ചെയ്ത് തന്നെ ഇവിടെ കണ്ടുപിടിച്ച്. ഓക്കെ, DB എന്തായാലും സെറ്റാക്കി ടൈറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഓക്കെ, ഇത്രയൊക്കെ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടിയിൽ ഫുള്ള് സെറ്റാക്കി ആ DB എന്തായാലും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി എന്തായാലും നേരെ തിരിച്ച് വീട്ടിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഇത് ഫുള്ള് ഫ്രീ സർവീസ് ആയിരുന്നു. ലെനുവിൻ്റെ ഫ്രണ്ട് എൻ്റെ ചേട്ടൻ ആരാണ്ടാണ്. അപ്പം അത് നമ്മളെന്തായാലും സാധനം പോയി ബെൻഡ് വെപ്പ് പോയി എടുത്തത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വെൽഡ് ചെയ്ത് നമുക്ക് വീഡിയോ ആയി പയ്യനാണെന്നുണ്ടെങ്കിൽ ബെൻഡ് വെപ്പ് ഫ്രീ ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്തു. ഓക്കെ, അപ്പം വേറെ ഒന്നുമില്ല, ഇത് ഫ്രീ സർവീസ് നമ്മൾ എല്ലാവർക്കും ഇങ്ങനെ ചെയ്യണില്ല കേട്ടോ. സംഭവം ഒഴിവ് സമയമുള്ളപ്പോൾ ഇതേമാതിരി ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും സെറ്റപ്പ് കാര്യങ്ങളൊക്കെ സ്വന്തമായിട്ട് ഇതേമാതിരി ചെയ്ത് കൊടുക്കണം. നമ്മളിനി 390 ഒരു അതിൻ്റെ ഷോക്ക് പണിയായിട്ടിരിപ്പുണ്ട്. അതെന്തായാലും ഇനി വീഡിയോ ആയിട്ട് അടുത്ത് വരുന്നുണ്ട്. ചാനലൊന്ന് സബ് ചെയ്ത് വയ്ക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരുപാട് സപ്പോർട്ടിന് ഒരുപാട് സന്തോഷം. നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുമ്പോൾ കേട്ടോ. എന്തായാലും നേരെ വീട്ടിലോട്ട് പോകണം. ഓക്കെ, ഇനി എന്തായാലും വീട്ടിലോട്ട് പോകുമ്പോൾ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ വേണം. ഒരുപാട് സപ്പോർട്ടിന് ഒരുപാട് സന്തോഷം. നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് അന്ന് ഡിസ്ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. ബൈ യോ ബൈ.